ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ മാതാജി കൃഷ്ണ. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനേ. നമാചാര്യപാദായ നിധായ കൃപാപ്രദായിനേ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗലിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തദ്ദോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തർഭവതി നൈഷ്ടയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. മദ്ദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद भागवतम की जय, श्री प्रभुपाद की जय, श्री गुरु महाराज की जय. हरे कृष्णा.
കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 42. വൃഷസ്യ നഷ്ടാം സ്ത്രീൻ പദാൻ തപഃശൗചം ദയാമിതി പ്രതിസംദധ ആശ്വാസ്യ മഹീം ച സമവർദ്ധയത്. വൃഷസ്യ ഋഷഭത്തിന്റെ ധർമ്മപുരുഷൻ. ഋഷഭത്തിന്റെ അതായത് ധർമ്മരാജാവിന്റെ നഷ്ടാൻ നഷ്ടപ്പെട്ടു. ത്രീൻ പാദാൻ തപ വൈരാഗ്യം ശൗചം ദയം അപ്രകാരം പ്രതിസന്ധതേ ആശ്വാസ്യ മഹ്യം ചവും സമവർദ്ധയത് അഭിവൃദ്ധിപ്പെട്ടു. ധർമ്മരാജാവിന്റെ 3 പാദങ്ങളും തല്ലിയൊടിച്ചു അല്ലെ. അത് കാരണം പരിശുദ്ധി, ദയ ഇതൊക്കെ നഷ്ടപ്പെട്ടു. വിവർത്തനം. അനന്തരം രാജാവ് ധർമ്മ വ്യക്തിത്വത്തിന്റെ യമധർമ്മ രാജാവിന്റെ നഷ്ടപ്പെട്ട പാദങ്ങൾ പുനഃസ്ഥാപിക്കുകയും ഉത്സാഹഭരിതമായ പ്രവർത്തനങ്ങളാൽ ഭൂമിദേവിയുടെ അവസ്ഥയെ തൃപ്തികരമായ വിധം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ധർമ്മ രാജാവിന്റെ നഷ്ടപ്പെട്ട പാദങ്ങള് പരീക്ഷിത മഹാരാജാവ് പുനഃസ്ഥാപിച്ചു. ഉത്സാഹഭരിതമായ പ്രവർത്തനങ്ങളാൽ ഭൂമി ദേവിയുടെ അവസ്ഥയെ തൃപ്തികരമായ വിധം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ യമധർമ്മരാജാവ് അല്ലെ ധർമ്മരാജാവിനും ഭൂമി ദേവിക്കും സന്തോഷം പ്രദാനം ചെയ്തു. ഭാവാർത്ഥം. ശ്രീലപ്രഭുവാദ്. ജയ് ശ്രീലപ്രഭുവാദ്. അങ്ങനെ കലി സത്വത്തിന് വസിക്കുവാൻ പ്രത്യേക സ്ഥലങ്ങൾ അനുവദിച്ച് നൽകിക്കൊണ്ട് പരീക്ഷിത മഹാരാജാവ് കലിയെ അക്ഷരാർത്ഥത്തിൽ വഞ്ചിച്ചു. കലിയുടെയും ഋഷഭരൂപത്തിലുള്ള ധർമ്മ വ്യക്തിത്വത്തിന്റെയും പശുവിന്റെ രൂപത്തിലുള്ള ഭൂമി ദേവിയുടെയും സാന്നിധ്യത്തിൽ പരീക്ഷിത മഹാരാജാവിന് തൻ്റെ രാജ്യത്തിന്റെ സാമാന്യ അവസ്ഥ എന്തെന്ന് നിർണയിക്കുവാൻ പൂർണ്ണമായും കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഒരു മോശം അവസ്ഥയായിരുന്നു എന്ന് പരീക്ഷിത മഹാരാജാവിന് ബോധ്യപ്പെട്ടു. ആകയാൽ അദ്ദേഹം ഉടനടി വൈരാഗ്യം, ദയ, പരിശുദ്ധി എന്നീ ഋഷഭത്തിന്റെ 3 പാദങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടതായ നടപടികൾ എടുത്തു. അദ്ദേഹം 3 പാദങ്ങളെ, ഏതൊക്കെയാണ് ആ 3 പാദങ്ങള്? വൈരാഗ്യം, ദയ, പരിശുദ്ധി. ഋഷഭത്തിന്റെ 3 പാദങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടതായ നടപടികൾ എടുത്തു. ലോകത്തിലെ സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി മൂല്യം നിർണയിച്ചുറപ്പിക്കാൻ സ്വർണശേഖരത്തെ വിനിമയത്തിലാക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അപ്പൊ ജനങ്ങളുടെ ക്ഷേമത്തിനായി മൂല്യം നിർണയിച്ചുറപ്പിക്കാൻ സ്വർണശേഖരത്തെ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? അത് വിനിമയത്തിലാക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്വർണം തീർച്ചയായും വഞ്ചന, മദ്യപാനം, വ്യഭിചാരം, ശത്രുതാക്രമം എന്നിവയുടെ ഉൽപാദകനാണ്. എങ്കിലും ഒരു ഉത്തമ രാജാവിന്റെ അല്ലെങ്കിൽ ജനനേതാവിന്റെ അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ സന്യാസിയുടെ, ഇവരൊക്കെയാണത് ഇതെല്ലാം ധർമ്മം പാലിക്കേണ്ടവര്. ജനനേതാവ്, ഉത്തമ രാജാവ്, ബ്രാഹ്മണൻ, സന്യാസി, അവരുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ധർമ്മ വ്യക്തിത്വമായ ഋഷഭത്തിന്റെ നഷ്ടപ്പെട്ട പാദങ്ങളെ അതേ സ്വർണത്തിന്റെ ഉചിതമായ ഉപയോഗത്തിലൂടെ, അതായത് സ്വർണത്തിന്റെ വിനിമയത്തിലൂടെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നു. ആകയാൽ പരീക്ഷിത മഹാരാജാവ് തന്റെ പിതാമഹനായ അർജുനനെ പോലെ കലിയുഗ വാസനകൾക്ക് മനപ്രേരണ വരുത്തും വിധം രാജ്യത്ത്
പൂഴ്ത്തിവച്ചിരിക്കുന്ന മുഴുവൻ കള്ള സ്വർണവും ശേഖരിക്കുകയും ശ്രീമദ് ഭാഗവത നിർദ്ദേശമനുസരിച്ച് അവയെല്ലാം സങ്കീർത്തന യജ്ഞത്തിനായി വിനിയോഗിക്കുകയും ചെയ്തു. നമ്മുടെ അമ്പലങ്ങളിലൊക്കെ തന്നെ ഇഷ്ടംപോലെ സ്വർണം ഇങ്ങനെ കൂമ്പാരം കൂട്ടി വെച്ചിരിക്കുകയാണ് അല്ലെ. ഒരു പുരോഗമന പ്രവർത്തനങ്ങളോ ഒന്നും ഹിന്ദുക്കൾക്ക് ചെയ്യാതെ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് പുറത്തെടുക്കുകയാണെന്നുണ്ടെങ്കിലോ എല്ലാ മതക്കാർക്കും വീതിച്ചു കൊടുക്കുകയും ചെയ്യും. അവയെല്ലാം സങ്കീർത്തന യജ്ഞത്തിനായി വിനിയോഗിക്കുകയും ചെയ്തു. നാം മുമ്പ് നിർദ്ദേശിച്ചതുപോലെ ഒരുവന്റെ സമ്പാദ്യത്തെ വിനിയോഗത്തിന് 3 ഭാഗങ്ങളായി വിഭജിക്കേണ്ടതാകുന്നു. നമ്മുടെ സമ്പാദ്യം ഉണ്ടെങ്കിൽ അത് നമ്മൾ വിനിയോഗിക്കണം. കൂട്ടി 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 വെച്ചിട്ട് അതുമ്മ കെട്ടിപ്പിടിച്ചിരുന്നാല് അടുത്ത ജന്മത്തിൽ അതിലൊരു പാറ്റയായിട്ട് ജനിക്കേണ്ടി വരും. ആ ഷെൽഫില് അല്ലെന്നുണ്ടെങ്കിൽ സേഫില് ഒരു പാറ്റയായിട്ട് ജനിക്കേണ്ടി വരും. 50% ഭഗവത് സേവനത്തിനായും 25% കുടുംബാംഗങ്ങൾക്കായും ബാക്കി 25% സ്വന്തം ആവശ്യങ്ങൾക്കായും നീക്കി വെക്കണം. അപ്പൊ നമ്മളിപ്പോ എന്ത് ചെയ്യണം? നമ്മള് മക്കൾക്ക് വേണ്ടി കൂട്ടിയൊന്നും വെക്കണ്ട. അതൊക്കെ ഉപയോഗിച്ച് വല്ല തീർത്ഥ സ്ഥലങ്ങളൊക്കെ പോവുക, സുഖമായിട്ട് ഭഗവാന്റെ അടുത്ത് പോവുക, ഭഗവാന് നെയ്വിളക്കും ഇതൊക്കെ അങ്ങോട്ട് ചെയ്യുക. ബാക്കി കൂട്ടി വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. വയ്യാതെ ആവുമ്പോഴേക്ക് വേണമെന്ന് വെച്ചാല് അത് മക്കളുടെ കടമയാണ്. അവര് നോക്കിയെങ്കിൽ അവർക്ക് നല്ലത്, നോക്കിയാൽ അവർക്ക് നല്ലത്. അല്ലെങ്കിൽ നമ്മള് അനുഭവിക്കേണ്ടതാണെങ്കിൽ അനുഭവിച്ചേ തീരുള്ളൂ. അപ്പൊ അതുകൊണ്ട് കാശിനനുസരിച്ച് നോക്കും എന്നുള്ളൊരു ചിന്ത വേണ്ട. നമ്മൾ സുഖമായിട്ട് കുറച്ച് നമ്മുടെ ആരോഗ്യം ആസ്പത്രികളിലേക്ക് വേണ്ടി മാറ്റി വയ്ക്കുക, ബാക്കിയുള്ളതെടുത്ത് സുഖമായിട്ട് ജീവിക്കുക. അപ്പൊ 50% ഭഗവത് സേവനത്തിനായാലും അപ്പൊ അമ്പലം പണിയണ, അതേപോലെ നല്ല കാര്യത്തിന് ഇസ്കോണിന്റെ കാര്യത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ വിഭജിച്ചു കൊടുക്കുക. 50% ഭഗവത് സേവനത്തിനായും 25% കുടുംബാംഗങ്ങൾക്കായും ബാക്കി 25% സ്വന്തം ആവശ്യങ്ങൾക്കായും നീക്കിവെക്കണം. ഭഗവത് സേവനത്തിനായി അഥവാ സങ്കീർത്തന യജ്ഞരൂപത്തിൽ ആത്മീയ ജ്ഞാനം സമൂഹത്തിൽ ആകമാനം പ്രചരിപ്പിക്കുന്നതിന് 50% ചെലവിടുന്നത് മാനവദയയുടെ ഉദാത്തമായ പ്രകടനമാകുന്നു. എന്തൊക്കെയാണ് അവിടെ ശരിയായിട്ട് നമ്മൾ കൊടുക്കണ പണം എന്തിനാണ് കൊടുക്കണത് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവണം. സങ്കീർത്തന യജ്ഞരൂപത്തില് ആത്മീയ ജ്ഞാനം സമൂഹത്തിൽ ആകമാനം പ്രചരിപ്പിക്കുന്നതിന് അതിനൊക്കെ ആയിട്ട് നമ്മുടെ വരുമാനത്തിൽ 50% ചെലവിടുന്നത് മാനവദയയുടെ ഉദാത്തമായ പ്രകടനമാണ്. ഇത് മക്കളുടെ ഇതൊന്നും നോക്കിയിട്ടല്ല, നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അതിൻ്റെ 50%. അപ്പൊ മതി, ബാക്കിയുള്ളവരുടെ കയ്യിലുള്ളത് നമ്മൾ ചോദിക്കണമില്ല, എടുക്കണമില്ലല്ലോ. അപ്പൊ നമ്മളുടെ കയ്യിലായിട്ട് നമ്മളുടെ ഇത് കൂട്ടി വെച്ചിരിക്കണതൊക്കെ ഉണ്ടെങ്കിൽ അതില് 50% ഭഗവാന്റെ കാര്യങ്ങൾക്കായിട്ട് സമൂഹത്തില് പ്രചരിപ്പിക്കുന്നതിന് ചെലവിടുക. ലോകത്തിലെ ജനങ്ങൾ ആത്മീയ ജ്ഞാനം സംബന്ധിച്ച് വിശേഷിച്ചും ഭഗവാന്റെ സേവനം സംബന്ധിച്ച് പൊതുവെ അന്ധകാരത്തിലാണ് അഥവാ അജ്ഞരാണ്. ആകയാൽ ഭക്തിയുത സേവനത്തെ സംബന്ധിച്ച ക്രമാനുഗതമായ അതീന്ദ്ര ജ്ഞാനം പ്രചരിപ്പിക്കുന്നത് ഈ ലോകത്തിൽ ഒരുവന് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അഥവാ ഏറ്റവും ശ്രേഷ്ഠമായ അഥവാ അത്യുത്കൃഷ്ടമായ ദയയാകുന്നു. നമ്മൾ എന്ത് ചെയ്യണം? അമ്പലത്തിലൊക്കെ പോകുമ്പോ എണ്ണ, നല്ല എണ്ണ, അല്ലാണ്ട് കേടായ എണ്ണ നോക്കിയല്ല, എണ്ണ അതേപോലെ ചന്ദനത്തിരി അങ്ങനെയുള്ളതൊക്കെ വാങ്ങി കൊണ്ടുപോയി കൊടുക്കുക. പൈസ ഇടണേൽ നല്ലത്, പൈസ ഇട്ടാല് അവരത് കൂട്ടി കൂട്ടി ഇതേപോലെ വയ്ക്കുള്ളൂ. ഇപ്പൊ ഭഗവാന് നല്ല എണ്ണ കത്തിക്കട്ടെ, അല്ലെ നെയ്യ് വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് അത് സേവനത്തിനായി ഉപയോഗിക്കാൻ സാധിക്കും. തങ്ങൾ സമ്പാദിച്ച സ്വർണത്തിന്റെ 50% ഭഗവത് സേവനത്തിനായി പരിത്യജിക്കാൻ പരിശീലിപ്പിക്കുന്ന പക്ഷം നിശ്ചയമായും വൈരാഗ്യം, പരിശുദ്ധി, ദയ എന്നിവ താനെ അനുഗമിക്കുന്നു. അപ്രകാരം ധർമ്മ വ്യക്തിത്വത്തിന്റെ നഷ്ടപ്പെട്ട 3 പാദങ്ങളും താനെ പുനഃസ്ഥാപിക്കപ്പെടുന്നു. തൃപ്തികരമാവണ്ണം വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവയുള്ളപ്പോൾ ഭൂമി ദേവി സ്വാഭാവികമായും പൂർണ്ണ
തൃപ്തിയാകുന്നു. ഈ വൈഷ്ണവരായി നമ്മള് വൈരാഗ്യം, അത് എല്ലാത്തിലും ദേഷ്യപ്പെടാന്നുള്ളതല്ല ഇവിടെ വൈരാഗ്യം എന്ന് പറയണത്. ഇന്ദ്രിയ സംതൃപ്തിയെ ത്യജിക്കല്, ഇന്ദ്രിയത്തിന്റെ അതെല്ലാം ത്യജിക്കുക, അതിനാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. തൃപ്തികരമാണ് വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവയുള്ളപ്പോൾ ഭൂമിദേവി സ്വാഭാവികമായും പൂർണ്ണ തൃപ്തയാകുന്നു. മാത്രമല്ല, അത്തരമൊരു മാനവ സമൂഹ ഘടനയിലേക്ക് നുഴഞ്ഞു കയറാൻ കലിക്ക് വളരെ വിരളമായ അവസരങ്ങളേ ഉള്ളൂ. അപ്പൊ കലിയും അതിൽ നിന്ന് അകന്നു നിൽക്കും. ശ്ലോകം 43-44. സയേഷ ഏദർഹ്യദ്യാസ്ത്യ ആസനം പാർത്ഥിവോജിതം പിതാമഹേനോപന്യസ്തം രാജ്ഞാരണ്യം വിവിക്ഷത. ആസ്തേ അധുനാ സാ രാജർഷി കൗരവേന്ദ്ര ശ്രീയോല്ലസൻ ഗജാഹ്വയേ മഹാഭാഗ ചക്രവർത്തി ബൃഹശ്രവ. സഹ ഏഷ ഏദർഹി നിലവിൽ അധ്യാസ്തേ ഇരിക്കുന്നു ആസനം സിംഹാസനം പാർത്ഥിവ ഉചിതം രാജാവിന് അനുയോജ്യമായ വിധത്തിൽ രാജാവിന് അനുയോജ്യമായ വിധത്തിൽ പിതാമഹേന ഉപന്യസ്ത കൈമാറ്റം ചെയ്യപ്പെട്ട രാജ്ഞാവിനാൽ ആരണ്യ വിവിക്ഷത ആഗ്രഹിച്ച് ആസ്തേ അധൂന നിലവിൽ സഹ അത് രാജഋഷി കൗരവ ഇന്ദ്ര പ്രമുഖൻ ശ്രീയ ഉല്ലസം ഗജാഹ്വയേ ഹസ്തിനപുരത്തിൽ മഹാഭാഗനായ ചക്രവർത്തി ബൃഹത്സ്രവ വിവർത്തനം ഭവാർത്ഥം ജയശ്രീ പ്രഭുപാദ്. ആരണ്യവാസത്തിന് അഭിലഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ ഹസ്തിനപുര രാജ്യം വിശ്വസിച്ച് ഏൽപ്പിച്ച മഹാഭാഗ്യവാനായ പരീക്ഷിത മഹാരാജാവ് കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ ശ്ലാഘിക്കപ്പെട്ട് മഹാവിജയത്തോടെ ഇന്ന് പ്രപഞ്ചം ഭരിക്കുന്നു. അപ്പൊ പിതാമഹൻ ആരെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്? മഹാരാജാവ് യുധിഷ്ഠിരൻ, പരീക്ഷത്തിന്റെ. ആരണ്യവാസത്തിന് അഭിലഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ വനവാസത്തിന് പോയപ്പോൾ ഹസ്തിനപുര രാജ്യം ഒരറ്റം മുതല് മറ്റേ സാഗരമാണ് അതിൻ്റെ അതിർത്തിയായിരുന്നത്. ഹസ്തിനപുരം രാജ്യം വിശ്വസിച്ചേൽപ്പിച്ച മഹാഭാഗ്യവാനായ പരീക്ഷിത മഹാരാജാവ്. അപ്പൊ അർജുനന്റെ മകന്റെ കുട്ടിയാണ് പരീക്ഷിത മഹാരാജാവ്. കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ ശ്ലാഘിക്കപ്പെട്ട് മഹാവിജയത്തോടെ ഇന്ന് പ്രപഞ്ചം ഭരിക്കുന്നു. ആ സമയത്താണ് ഇത് പറയുന്നത്. ഭാവാർത്ഥം: പരീക്ഷിത മഹാരാജാവിന്റെ മരണശേഷം വൈകാതെ നൈമിശാരണ്യത്തിലെ ഋഷിമാരുടെ നേതൃത്വത്തിൽ സുദീർഘമായ യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് ആരംഭം കുറിച്ചു. 1000 വർഷത്തോളം അന്നത്തെ ആൾക്കാർക്ക് അതൊക്കെ ആയുസ്സൊക്കെ അത്രയും ആയുസ് ഉണ്ടായിരുന്നു അല്ലെ. 1000 വർഷത്തോളം നീണ്ടു നിന്ന യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആരംഭത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ശ്രീ ബലദേവന്റെ സമകാലികരും പങ്കെടുത്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലദേവന്റെ സമകാലികരും പങ്കെടുത്തു. ഭൂതകാലത്തെ സംഭവങ്ങളും വർത്തമാനകാലവും തമ്മിൽ അധികം കാലയളവിന്റെ വ്യത്യാസമില്ലാക്കിയാൽ ഗതകാല സംഭവങ്ങളെ വർത്തമാനകാല സംഭവങ്ങളെന്ന് വിശേഷിപ്പിക്കാമെന്ന് ചില പ്രാമാണികർ അഭിപ്രായപ്പെടുന്നു. ആ അർത്ഥത്തിൽ പരീക്ഷിത മഹാരാജാവിന്റെ ഭരണകാലം വർത്തമാനകാലം എന്നിവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ഇത് എഴുതുന്ന സമയത്ത് അത് മുന്നേ നടന്നതാണെങ്കിലും അത് വർത്തമാനകാലം എന്നാണ് ചിത്രീകരിച്ചത്. ആരുടെ ഭരണകാലം? പരീക്ഷിത മഹാരാജാവിന്റെ ഭരണകാലം. അതിന്റെ തുടർച്ചയെന്നോണം വർത്തമാന സംഭവങ്ങൾ എന്ന പോലെ അനന്തര സംഭവങ്ങളെയും വിവരിച്ചിരിക്കുന്നു. വർത്തമാന സംഭവങ്ങൾ എന്ന പോലെയാണ്
പിന്നീടുള്ള സംഭവങ്ങളെല്ലാം അതിൽ വിവരിച്ചിരിക്കുന്നത്. പരീക്ഷിത് മഹാരാജാവിന്റെ ധർമാനുശാസനങ്ങളെ ഇപ്പോഴും പിന്തുടരാവുന്നതാണ്. അത് പിന്തുടരേണ്ടതാണ്. അത്ര നല്ല രീതിയിലാണ് പരീക്ഷിത് മഹാരാജാവ് രാജ്യം ഭരിച്ചത്. മാത്രവുമല്ല, അധികാരികൾ നിശ്ചയദാർഢ്യത്തോടെ ധർമാനുശാസനങ്ങൾ പ്രാവർത്തികമാക്കുന്ന പക്ഷം മാനവ സമൂഹം ഇനിയും മെച്ചപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പരീക്ഷിത് മഹാരാജാവ് ഭരിച്ചതുപോലെ ഇന്നത്തെ അധികാരികൾ അല്ലെ ഭരണാധികാരികൾ അതേ നിശ്ചയദാർഢ്യത്തോടെ ധർമാനുശാസനകൾ പ്രാവർത്തികമാക്കുന്ന പക്ഷം മാനവ സമൂഹം ഇനിയും മെച്ചപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. പരീക്ഷിത് മഹാരാജാവിനെ പോലെ ഉറച്ച നടപടികൾ എടുക്കുവാൻ നാം ദൃഢനിശ്ചയം ചെയ്യുന്ന പക്ഷം കലിസത്വത്താൽ പ്രാവർത്തികമാക്കപ്പെട്ട എല്ലാ അസാൻമാർഗിക പ്രവൃത്തികളെയും രാജ്യത്തു നിന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് ഇപ്പോഴും സാധ്യമാണ്. അപ്പൊ ധർമ്മരാജാവിന്റെ അല്ലെ യമധർമ്മന്റെ പ്രതീകമായ കാളയുടെ കാലുകൾ തല്ലിയൊടിച്ചിട്ടും പരീക്ഷിത് മഹാരാജാവ് അതെല്ലാം ശരിയാക്കി ഭൂമിദേവിയുടെ കഷ്ടതകളൊക്കെ മാറ്റിയ പോലെ ഇപ്പോഴും ഇന്നത്തെ ഭരണാധികാരികളെ നല്ല സന്മാർഗിക പ്രവർത്തികൾ ചെയ്യുന്ന പക്ഷം രാജ്യത്ത് നിന്നും എല്ലാ അസന്മാർഗിക പ്രവൃത്തികളെയും നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും. പരീക്ഷിത് മഹാരാജാവ് കലിക്ക് വസിക്കുവാൻ ചില സ്ഥലങ്ങൾ അനുവദിച്ചു നൽകി. എന്നാൽ യഥാർത്ഥത്തിൽ കലിക്ക് അവിധമുള്ള ഒരു സ്ഥലവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പരീക്ഷിത് മഹാരാജാവ് ഭരിച്ചിരുന്ന സമയത്ത് ഇതുപോലെയുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും കലിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങൾ അന്ന് രാജ്യത്ത് ഇല്ലെന്ന് ഉറപ്പുവരുത്തുവാൻ രാജാവ് സദാ ജാഗരൂകനായിരുന്നു. പരീക്ഷിത് മഹാരാജാവ് രാജ്യത്തുടനീളം തൻ്റെ സൈന്യത്തെയും ഒക്കെ വിന്യസിച്ച് ഇതെല്ലാം ഉറപ്പുവരുത്തിയിരുന്നു. ആധുനിക ഭരണാധികാരികൾ രാജ്യത്ത് നിന്നും അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എപ്രകാരമാണ് സാധ്യമാക്കേണ്ടതെന്ന് അറിയാത്ത വിധം വിഡ്ഢികളാണ് അവർ. എങ്ങനെ അഴിമതി നിർമ്മാർജ്ജനം ചെയ്യും? ഈ ഭരണാധികാരികൾ തന്നെ അഴിമതിയുടെ രാജാക്കന്മാരാണ്. അപ്പൊ പിന്നെ രാജ്യത്ത് നിന്നും അഴിമതി എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും? എന്നാൽ അത് എപ്രകാരമാണ് സാധ്യമാക്കേണ്ടതെന്ന് അറിയാത്ത വിധം വിഡ്ഢികളാണ് അവർ ഒരേ സമയം ചൂതുകളി സ്ഥലങ്ങൾക്കും മദ്യശാലകൾക്കും ലഹരി വിൽപ്പനശാലകൾക്കും വേശ്യാലയങ്ങൾക്കും സിനിമാശാലകൾക്കും ലൈസൻസ് നൽകാൻ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല, സ്വന്തം കാര്യങ്ങളിലും ഇടപാടുകളിലും ഓരോ പ്രവൃത്തികളിലും വഞ്ചന കാട്ടുന്നു. ഇവരിൽ നിന്നൊക്കെ കൈക്കൂലി വാങ്ങി അവരെല്ലാം എന്ത് തെറ്റുകളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഇവര് സംരക്ഷിക്കുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാണ് അതെല്ലാം മാറ്റി നിർത്താൻ സാധിക്കുക? എന്നിട്ട് രാജ്യത്ത് നിന്നും അഴിമതി തുടച്ചു നീക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഈശ്വരാവബോധമില്ലാതെ ദൈവരാജ്യം ആഗ്രഹിക്കുന്നു. പരസ്പര വൈരുദ്ധ്യങ്ങളായ രണ്ടു കാര്യങ്ങളെ സംയോജിപ്പിക്കാൻ എങ്ങനെ ആണ് സാധിക്കുന്നത്? രാജ്യത്തു നിന്നും അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷം നാം ആദ്യമായി എന്തുണ്ടാവണം? വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങളെ സ്വീകരിക്കാൻ സമൂഹത്തെ പര്യാപ്തമാക്കേണ്ടതും അതിന് സാഹചര്യങ്ങൾ അനുകൂലമാക്കാൻ ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, വഞ്ചകത്വം എന്നിവയുള്ള സ്ഥലങ്ങൾ തീർച്ചയായും അടച്ചു പൂട്ടേണ്ടതുമാണ്. ശ്രീമദ് ഭാഗവത താളുകളിലുള്ള ചില പ്രായോഗിക നിർദ്ദേശങ്ങളാണിവ. പക്ഷെ ഇതൊന്നും വായിക്കാനോ അതിനെപ്പറ്റി മനസ്സിലാക്കാനോ ഒന്നും നേരമില്ല അല്ലേ അവർക്കൊന്നും. ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം കൂടെ ഉള്ള മതി. ശ്ലോകം 45. ഇത്തം ഭൂതാനുഭാവോ അയം അഭിമന്യുസുതോ നൃപ യസ്യ പാലയദ ക്ഷൗണീം യൂയം സത്രായ ദീക്ഷിത. ഇത്തം ഭൂത പ്രകാരം അനുഭവം അയം അഭിമന്യുസുത. അഭിമന്യുവിന്റെ പുത്രൻ. ആരാണ് അഭിമന്യുവിന്റെ പുത്രൻ? പരീക്ഷിത് മഹാരാജൻ. നൃപ
രാജാവ് യസ്യ ആരുടെ ആരുടെ പാലയത അദ്ദേഹത്തിന്റെ ഭരണം കാരണമായി കാരണമായി ക്ഷൗണീം ഭൂമിയിൽ ഭൂമിയിൽ യൂയം നിങ്ങളെല്ലാവരും എല്ലാവരും സത്രായ യജ്ഞാനുഷ്ഠാനങ്ങളിൽ ജ്ഞാനുഷ്ഠാനങ്ങളെ ദീക്ഷിത തുടക്കം കുറിച്ചു. നയിച്ചു. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭു ജയ ശിലപ്രഭു. അഭിമന്യു സുതനായ പരീക്ഷിത് മഹാരാജാവ് തന്റെ രാജ്യഭരണ പ്രവീണതയിലും രക്ഷാധികാരിത്വ നിപുണതയിലും അത്രത്തോളം വിവേകിയായിരുന്നതിനാൽ ഇത്തരത്തിലൊരു യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി. എന്തുകൊണ്ടാണ്? ആ രാജാവ് അത്ര മിടുക്കനായ അല്ലെങ്കിൽ ധർമ്മം പാലിക്കുന്ന ഒരു രാജാവായതുകൊണ്ട് അതെല്ലാം ശരിയായി നടത്താനായിട്ട് സാധ്യമായി. അഭിമന്യു സുതനായ പരീക്ഷിത് മഹാരാജാവ് തന്റെ രാജ്യഭരണ പ്രവീണതയിലും രാജ്യഭരണത്തിൽ അത്രയും മിടുക്കനായിരുന്നു. രക്ഷാധികാരിത്വ നിപുണതയിലും എന്ത് തീരുമാനമെടുക്കണമെങ്കിലും അത് ഉടനടി നല്ല കാര്യങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പിന്നേക്ക് നീക്കി വെക്കാതെ ഉടനടി ഒരു എല്ലാ ജനങ്ങളുടെയും രക്ഷാധികാരി എന്ന നിലയിൽ തന്നെ അതിൽ നിപുണത, അതിൽ അത്രയും കാര്യവിവരം ഉണ്ടായിരുന്നു. അത്രത്തോളം വിവേകിയായിരുന്നതിനാൽ ഇത്തരത്തിലൊരു യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി. ഭാവാർത്ഥം: ബ്രാഹ്മണരും സന്യാസിമാരും സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിയിൽ പ്രവീണരാണ്. ആരൊക്കെയാണ് ആത്മീയ പുരോഗതിയെ നോക്കണവര്? ബ്രാഹ്മണരും സന്യാസിമാരും. അതേസമയം ക്ഷത്രിയർ അഥവാ ഭരണാധികാരികൾ എന്ത് ചെയ്യും? മാനവ സമൂഹത്തിൽ ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ നിപുണരാണ്. ഐശ്വര്യവും ശാന്തിയും വരുത്തുക, അതേപോലെ രാജ്യത്തെ സംരക്ഷിക്കുക, അതാണ് ക്ഷത്രിയരുടെ ധർമ്മം. ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ നിപുണരാണ്. ഇരുവരും സർവസന്തോഷങ്ങളുടെയും സ്തംഭങ്ങളാകുന്നു. അങ്ങനെ ബുദ്ധിപരമായിട്ടും എല്ലാവരെയും ഉത്തമ ഉന്നതിയിലെത്തിക്കും. അതേപോലെ ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ ക്ഷത്രിയരും സഹായിച്ചു. ഇരുവരും സർവസന്തോഷങ്ങളുടെയും സ്തംഭങ്ങളാകുന്നു. ആകയാൽ പൊതുക്ഷേമത്തിനായി പൂർണ്ണ സഹകരണത്തിന് ഉദ്ദേശിച്ചുള്ളവരായിരുന്നു. പൊതുക്ഷേമത്തിനായി പൂർണ്ണ സഹകരണത്തിന് ഉദ്ദേശിച്ചുള്ളവരായിരുന്നു അവർ. കലിയെ അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റി നിർത്താനും അപ്രകാരം രാജ്യത്തെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയുള്ള അയാളായിരുന്നു? രാജ്യത്തെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാൻ, എല്ലാത്തിലും ഭഗവാനിലേക്ക് എത്തുന്ന അതീന്ദ്രിയതയിലേക്ക് എത്തിക്കാനായിട്ട് ജനങ്ങളെ, അങ്ങനെ പ്രബുദ്ധത, അതിൻ്റെ അറിവ് സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. സാമാന്യ ജനങ്ങൾ സ്വീകാര്യക്ഷമരല്ലെങ്കിൽ പിന്നെ ആത്മീയ പ്രബുദ്ധതയുടെ ആവശ്യകതയെക്കുറിച്ച് അവരെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. സാമാന്യ ജനങ്ങൾ ഇത് സ്വീകരിക്കാൻ ഋഷിതുല്യരായ രാജാക്കന്മാര് ഭരിക്കുമ്പോൾ ആ ധർമ്മ പരിപാലനം എല്ലാം സ്വീകരിക്കാൻ, അല്ലെങ്കിൽ കൃഷ്ണാബോധം വളർത്താൻ അവർക്ക് താല്പര്യമുള്ളവരായിരിക്കണം. അങ്ങനെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. സാമാന്യ ജനങ്ങൾ അത് സ്വീകരിക്കണം. സ്വീകാര്യക്ഷമരല്ലെങ്കിൽ പിന്നെന്ത് സംഭവിക്കും? ആത്മീയ പ്രബുദ്ധതയുടെ ആവശ്യകതയെക്കുറിച്ച് അവരെ മനസ്സിലാക്കിക്കാൻ വളരെ പ്രയാസമാണ്. സ്വയം രാജാവ് അങ്ങനെ ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ പ്രജകൾക്കും അതില് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ അവർക്കും അതിന്റെ ഗുണം മനസ്സിലാവും. ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളാണ് എന്തൊക്കെ? വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത. അതാണ് ധർമ്മത്തിന്റെ 4 കാലുകള്. ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാന തത്വമാണ് വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവ. ആത്മീയ വിജ്ഞാന സ്വീകരണത്തിനുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നു. അതിലൂടെ ഭഗവാനെ അറിയാനും നമ്മൾക്ക് സാധിക്കും. അതാണ് ആത്മീയമായിട്ട്, ഭൗതികതയിലല്ല, അതിൻ്റെ നേരെ വിപരീതമാണ് ആത്മീയമായിട്ട്. ആത്മീയ വിജ്ഞാന ശ്രവണത്തിനുള്ള, അറിവ് വളർത്താനുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നു.
പരീക്ഷിത മഹാരാജാവ് അത്തരത്തിലുള്ള ഒരു അനുകൂല പരീക്ഷിത മഹാരാജാവ് അത്തരത്തിലുള്ള ഒരു അനുകൂല സ്ഥിതിവിശേഷം സാധ്യമാക്കി തീർത്തു. ജനങ്ങളിൽ അങ്ങനെ ആത്മീയ അഭിവൃദ്ധി വളർത്താനായിട്ട് ഒരു എല്ലാവരിലും അങ്ങനെ വളർത്താനായിട്ടുള്ള ഒരു സന്ദർഭം രാജാവ് സാധ്യമാക്കി തീർത്തു. ആകയാൽ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് ഒരു സംവത്സരം നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കാൻ സാധ്യമായി. അപ്പൊ പരീക്ഷിത മഹാരാജാവിന്റെ മരണശേഷമാണ് അവര് നൈമിഷാരണ്യത്തില് ഒരു സംവത്സരം നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കാൻ സാധ്യമായി. അന്യഥാ രാജ്യത്തിന്റെ അഥവാ രാജാവിന്റെ പിൻബലമില്ലാതെ ദാർശനിക തത്വങ്ങൾക്ക് അഥവാ ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായി മുന്നേറുവാൻ കഴിയുകയില്ല. രാജാവ് അല്ലെങ്കിൽ ആ ഭരണാധികാരികള് അതിന് സഹായം ചെയ്തു കൊടുക്കാതെ ഒന്നും ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായി മുന്നേറുവാൻ കഴിയുകയില്ല. അപ്പൊ രാജ്യത്തില് അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ നിലവിൽ വരും. ഈ പൊതു നന്മയ്ക്കായി ബ്രാഹ്മണരും ക്ഷത്രിയരും തമ്മിലുള്ള പൂർണ്ണ സഹകരണം കൂടിയേ തീരൂ. അശോക ചക്രവർത്തിയുടെ കാലം വരെയും ഇതേ ചൈതന്യം അഥവാ സവിശേഷത പ്രബലമായിരുന്നു. അശോക ചക്രവർത്തിയുടെ ഭരണകാലം വരെ പരീക്ഷിത രാജാവ് ഭരിച്ച പോലെ തന്നെയുള്ള ഒരു നല്ല കാലമായിരുന്നു ഉണ്ടായിരുന്നത്. അശോക ചക്രവർത്തി ശ്രീബുദ്ധനെ വേണ്ടുവോളം പിന്തുണച്ചിരുന്നു. ആകയാലാണ് അദ്ദേഹത്തിന്റെ സവിശേഷമായ നിഷ്ഠ അഥവാ സ്വീകൃത മതം ബുദ്ധമതം ലോകം മുഴുവനും വ്യാപിച്ചത്. അശോക ചക്രവർത്തി ശ്രീബുദ്ധനെ വേണ്ടുവോളം പിന്തുണച്ചിരുന്നു. ശ്രീബുദ്ധൻ അശോകന്റെ സവിശേഷമായ നിഷ്ഠ അഥവാ സ്വീകൃത മതം ബുദ്ധമതം ലോകം മുഴുവനും വ്യാപിച്ചത്. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 17-ാം അധ്യായത്തിന്റെ കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ നമ്മുടെ ഒന്നാമത്തെ സ്കന്ധം കഴിയാനായിട്ടാണ് പോണത്. ഇനി 18-ാമത്തെ അധ്യായവും 19-ാമത്തെ അധ്യായവും അല്ലെ. 18-ാമത്തേല് പരീക്ഷിത മഹാരാജാവിന് കിട്ടുന്ന ശാപവും അതൊക്കെ കൂടെയുള്ളതാണ് 18-ാമത്തെ അധ്യായം. അങ്ങനെ ഒന്നാമത്തെ സ്കന്ധം നമ്മള് ഒരു മാസത്തിനകത്ത് നമുക്ക് തീർക്കാൻ സാധിക്കും. ഇത് നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്നത് വായിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് ശരിക്കൊന്നും മനസ്സിലാകില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഇത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ.